ഹലോ കൂട്ടുകാരെ, നമുക്ക് ടൈം ആൻഡ് വർക്കിലെ ഒരുപാട് പേർക്ക് ഡൗട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യാം നോക്കാം. അപ്പോൾ ഇത് നമ്മൾ ടോട്ടൽ വർക്കിനെ ഇക്വേറ്റ് ചെയ്യുന്ന ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് നോക്കാം. 15 men and 21 women working together can do a job in 56 days, while 12 men and 24 women working together can do the same work in 64 days. That is same work ആണ്, same work. In how many days can the same job be done by 18 men and 24 women working together? അപ്പോൾ നമുക്ക് എന്ത് വേണം? ഈ ടോട്ടൽ വർക്കിനെ പറ്റി നമുക്കൊന്നും അറിഞ്ഞൂടാ. നമുക്ക് എന്തറിയാം, ഈ മെന്നും വിമണും എത്ര ദിവസം കൊണ്ട്, എത്ര മെന്നും എത്ര വിമണും എത്ര ദിവസം കൊണ്ട് കഴിയും. നമുക്ക് എന്ത് വേണം, രണ്ടുപേരുടെ എഫിഷ്യൻസി വേണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ടോട്ടൽ വർക്കിനെ സെയിം ആയിട്ട് ചെയ്യണം. വർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്, എഫിഷ്യൻസി ഇൻറ്റു നമ്മുടെ നമ്പർ ഓഫ് ഡേയ്സ് ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കാം. 15 men എന്ന് പറയുമ്പോൾ ഒരു മെന്നിൻ്റെ എഫിഷ്യൻസി എം ആണെങ്കിൽ 15 പേരുടെ എഫിഷ്യൻസി 15 പ്ലസ് 21 വിമൻ്റെ, ഒരു വിമൻ്റെ എഫിഷ്യൻസി ഡബ്ല്യൂ ആണെങ്കിൽ ഡബ്ല്യൂ ആണ് എന്ന് പറഞ്ഞേ ഒരു വിമൻ്റെ എഫിഷ്യൻസി. ഇപ്പോൾ 21 W വർക്കിംഗ് ടുഗദർ ക്യാൻ ഡു എ ജോബ് ഇൻ 56 ഡേയ്സ്. അപ്പം എഫിഷ്യൻസി ഇൻറ്റു നമ്മൾ എന്ത് ചെയ്തു, നമ്പർ ഓഫ് ഡേയ്സ് ചെയ്തിട്ട് ഫസ്റ്റ് വർക്ക് എഴുതി. അപ്പം ഇതേ വർക്ക് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, 12 men എന്ന് പറഞ്ഞാൽ, 12 men എന്ന് പറയുമ്പം 12 എം അധികം 24 വുമൺ. 24 വുമൺ എന്ന് പറയുമ്പോൾ 24 വുമൺ എത്ര ദിവസം, 64 ദിവസം. അപ്പം നമുക്ക് എന്ത് കിട്ടും, മെൻ ബൈ വുമൺ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇത് കഴിഞ്ഞ എഫിഷ്യൻസിയുടെ റേഷ്യോ എങ്കിലേ നമുക്ക് ടോട്ടൽ വർക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. എന്ത് കിട്ടും, എങ്ങനെ ചെയ്യാം, 8 വെച്ചിട്ടുമ്പോൾ ഇവിടെ 7 കിട്ടും, ഇവിടെ 8 കിട്ടും. അപ്പം മെന്നിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. 15 × 7 105 men ഇവിടെ ഉണ്ട്, 12 × 8 96 men ഇവിടെ ഉണ്ട്. ഇപ്പം ഡിഫറൻസ് എടുക്കുമ്പോൾ എന്ത് വരും, 105 − 96 എന്ന് പറയുമ്പോൾ 9. അപ്പോൾ 9 മെൻ ലെഫ്റ്റ് സൈഡ് വരും. ഇനി വിമൺ നോക്ക്, ഇവിടെ 7 ഗുണം. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും നിങ്ങൾ സോൾവ് ചെയ്യേണ്ടത്. 21 × 7 147 വുമൺ, ഇവിടെ 24 × 8 192 വുമൺ. ഇപ്പം 147 192, ഇത്രയാണ് ഡിഫറൻസ്. 40 45. അപ്പം 45 ഇപ്പുറത്ത് വരുമ്പോൾ എന്താവും, 192 − 147 45 വുമൺ എന്ന് വരും. അപ്പം മെൻ ബൈ വുമൺ എന്ത് വരും, 45 × 9 5/1 എന്ന് വരും. എൻ്റെ അർത്ഥം എന്താ, മെന്നിൻ്റെ എഫിഷ്യൻസി 5 യൂണിറ്റ് ആണെങ്കിൽ വുമൻ്റെ എഫിഷ്യൻസി 1 യൂണിറ്റ് ആണ്. അപ്പം നമുക്ക് ടോട്ടൽ വർക്ക് എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടും, ടോട്ടൽ വർക്ക് നമുക്ക് ഫസ്റ്റ് ഇക്വേഷൻ എടുക്കാം. അപ്പം മെന്നിന് വരും 5 കൊടുക്കുക, ഡബ്ല്യൂവിന് വരെ 1 കൊടുക്കുക. അപ്പോൾ എത്ര കിട്ടും, 5 കൊടുക്കുമ്പോൾ 15 × 5 75, 21 × 1 21, അതായത് 75 21, 96 എത്ര ദിവസം, 56 ദിവസം. ഇതാണ് ടോട്ടൽ വർക്ക്. അപ്പം നമ്മുടെ ആൻസർ എന്ത് വരും, നമുക്ക് ഈ 96 × 56 എന്ന് പറയുന്ന ഈ ടോട്ടൽ വർക്ക് ആരൊക്കെ ചെയ്യുന്നത്, ടോട്ടൽ വർക്ക് ബൈ എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ഡേയ്സ് കിട്ടും. അതായത് എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ എഫിഷ്യൻസി ഇൻറ്റു നമ്പർ ഓഫ് ഡേയ്സ് ആണ് എന്താണെന്ന് പറയുന്നത്, ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ടോട്ടൽ വർക്ക് കിട്ടി, അതിനെ എന്ത് ചെയ്യുവാണ്, നമ്മൾ എഫിഷ്യൻസി കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഡേ കിട്ടും. എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ എത്രയാണ്, 18 men. 18 men എന്ന് പറഞ്ഞാൽ ഒരു മെൻ എത്രയാണ്, 5 ആണ്. ഇപ്പോൾ 18 men എന്ന് പറഞ്ഞാൽ 18 × 5 90. ഡെയിലി മാക്സിൻ്റെ എക്സസൈസ് ചെയ്യുക എല്ലാവരും. ഇപ്പം അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. 27 വുമൺ എന്ന് പറയുമ്പോൾ 24, 24 × 1 = 24. എത്ര ഇടുന്നത്, 96 കാൽക്കുലേഷൻ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, നമുക്ക് ചെയ്യാം, 90 + 27 എത്രയാണ്, 114. എന്ത് ചെയ്യാം, ഓപ്ഷൻ അതെല്ലാം 19 ആണ്. അത് 19 × 6 ആണ്, 114. അത് കാണുമ്പോൾ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് 6 കൊണ്ട് കിട്ടുമ്പോൾ ഇവിടെ 19 കിട്ടും, 6 കൊണ്ട് കിട്ടുമ്പോൾ 16 കിട്ടും. വേറെ ഒന്നും ചെയ്യണം, എന്ത് ചെയ്യണം, കാൽക്കുലേഷൻ ചെയ്തേ പറ്റൂ. 16 × 6 എത്രയാണ്, 96 × 6 9, 16 × 5 80 9 89, 896 ഡിവൈഡ് ബൈ 19 എത്ര കിട്ടും, 89 ബൈ 19 എന്ന് പറയുമ്പോൾ 4 ആണ്, 4 = 76, ബാക്കി 13 136. 136 ആകുമ്പോൾ 19 × 7 131 ആണ്, ബാക്കി എത്ര വരും ശിഷ്ടം, 3 × 3/19. ഇവിടെ കിടക്കുന്ന ആൻസർ 47 × 3/19 നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, 896/19 47 × 3/19 നമുക്ക് എന്ത് കിട്ടും, ഇത്രയും ഡേയ്സ് കൊണ്ട് എന്ത് ചെയ്യും, ഈ വർക്ക് ഇത്രയും ആൾക്കാർ ചെയ്യും. അപ്പോൾ ഇത് പ്രീവിയസ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, വെരി വെരി ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു കൺസെപ്റ്റ് ഉപയോഗിച്ചായിരിക്കും നമ്മൾ ചെയ്യുന്നത് കാൽക്കുലേഷൻ. നിങ്ങൾ എത്ര സ്പീഡാക്കുന്നു, ഇനിയിപ്പോൾ നിങ്ങൾ എക്സാമിന് പോകണമെങ്കിൽ എന്താണ് ഇത് സ്പീഡ് ചെയ്യുന്നത്, ഇങ്ങനെ 15 മിനിറ്റും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് എഴുതാതെ തന്നെ ഡയറക്റ്റ് 15 മിനിറ്റ് ഇവിടെ ഉണ്ട്, ഡയറക്റ്റ് എന്ത് ചെയ്യാം, ഡയറക്റ്റ് നിങ്ങൾക്ക് പേന എടുക്കാതെ എന്ത് ചെയ്യാൻ പറ്റും, ഈ മെൻ ബൈ വുമൺ ഇത് കണ്ടുപിടിക്കാൻ പറ്റും. പേന എടുക്കാതെ പറ്റും, എങ്ങനെയാണ് പേന എടുക്കാതെ പറ്റുന്നത്, ഞാൻ ചെയ്ത് കാണിച്ചു തരാം നോക്ക്. പേന എടുക്കാതെ പറ്റും, അത് കണ്ടാലേ നിങ്ങൾ എന്ത് ചെയ്തുള്ളൂ, ചെയ്യത്തുള്ളൂ. ഇവിടെ 15 മിനിറ്റ് ഉണ്ട്, ഇവിടെ 56, ഇവിടെ 64, ഇവിടെ 64 വെട്ടിക്കളയണം. 8 വെച്ചിട്ടുമ്പോൾ 7 കിട്ടും, ഇവിടെ 8 കിട്ടും. ഇപ്പോൾ 7 വരുമ്പോൾ 15 × 7 105, ഇവിടെ 8 വരുമ്പോൾ 8 × 1 = 96. ഇപ്പോൾ ഡിഫറൻസ് എത്ര വരും, 9. 9 മെൻ വരും. ഇനി വിമൺ എത്ര വരും, റൈറ്റ് സൈഡിൽ ഇവിടെ 7 ഉണ്ട്, 147, ഇവിടെ 8 ഉണ്ട്, 192, 192 × 2 = 45. അപ്പം 45 ബൈ എത്ര വരും, 9 വരും. അപ്പോൾ 5:1 എന്ന് വരും മെന്നും വിമണും. അപ്പം എന്ത് ചെയ്യാം, ടോട്ടൽ വർക്ക് 75 × 21 96 × 56 ആണ്. അപ്പോൾ നമുക്കെഴുതാം, 96 × 56 ടോട്ടൽ വർക്ക് ഡിവൈഡ് ബൈ 18 മെൻ, 15 × 90 27 × 114. എന്ത് ചെയ്യാം, ഇത്രയും സ്റ്റെപ്പ് എഴുതി തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ എല്ലാം നോക്കുമ്പോൾ എന്തുണ്ട്, അടിയിൽ 19 ഉണ്ട്, 6 വെച്ചിട്ടും 16, ഇവിടെ 19. എന്ത് ചെയ്യണം, ഇത് കാൽക്കുലേഷൻ ചെയ്താൽ മതി. ഓക്കെ, ഇതായിരിക്കും എളുപ്പം, ഇതായിരിക്കും നിങ്ങൾക്ക് എളുപ്പം എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂണിറ്റിയൊക്കെ നോക്കാം. യൂണിറ്റിറ്റ് നോക്കാം വേണമെങ്കിൽ, എത്ര 9 × 61 = 3. ഓക്കെ, ഇവിടെ നോക്ക്, ഇവിടെ യൂണിറ്റ് എത്ര വരും, 6 × 6 = 36. അതായത് 6 ആയിരിക്കും. ഇപ്പോൾ ഇവിടെ യൂണിറ്റ് എന്ത് വരും, 9 × 7
63 ഇതിനെ മാറ്റുന്ന ഈ മിക്സഡ് ഫ്രാക്ഷനെ 47 6 by 19 അല്ലേ അപ്പോൾ 47 ഗുണം 19 അധികം 6 ഡിവൈഡ് ബൈ 19 അപ്പോൾ 79 63 6 ഇവിടെ 9 ആണ് യൂണിറ്റ് വരുന്നത് അത് വരില്ല ബൈ 19 ഇത് വരില്ല ഇവിടെ എന്ത് വരും 69 63 5 8 ബൈ ഇവിടെ എന്തോ വാല്യൂ വന്നിട്ട് 8 ബൈ 19 ആണ് വരുന്നത് ഇവിടെ എന്താ വരുന്നത് 63 9 2 2 ആയിരിക്കും യൂണിറ്റ് ബൈ 19 ഇവിടെ മാത്രമേ എന്ത് വരത്തുള്ളൂ 3 3 6 അതായത് എന്തോ ഒരു വാല്യൂ വന്നിട്ട് 6 ഡിവൈഡ് ബൈ 19 അത് തന്നെ ഇവിടെ വരുന്നത് 96 ഗുണം 56 ബൈ 100 അല്ലെങ്കിൽ 19 എന്ന് പറഞ്ഞാൽ 6 ഗുണം 6 ഇവിടെ യൂണിറ്റിൻ്റെ 6 വരും അടിയിൽ 19 വരും അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം ചെക്ക് ചെയ്യാം ഇപ്പോൾ കാൽക്കുലേഷൻ ചെയ്യാതെ ഇത് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഓക്കെ അത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവും എന്നുള്ളത് നിങ്ങളുടെ മാത്സിൻ്റെ എക്സസൈസും നിങ്ങളുടെ താല്പര്യം അനുസരിച്ചിരിക്കും ഓക്കെ അപ്പോൾ നമുക്ക് അടുത്ത ക്വാണ്ട് ബൂസ്റ്ററിൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം അപ്പോൾ ബാക്കി വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിലുണ്ട് എല്ലാം കണ്ട് എന്ത് ചെയ്യുക മാക്സിമം സപ്പോർട്ട് ചെയ്യുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക മാക്സിമം പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക ഓക്കെ കമൻ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക പറയുക നിങ്ങളുടെ ക്ലാസ്സിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ ഓക്കെ താങ്ക് യു